ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ശ്രീ ഹരേ ശ്രീ കൃഷ്ണ രാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. ഇന്നലെ നമ്മൾ 32ാമത്തെ ശ്ലോകം വരെയായിരുന്നു നോക്കിയത്. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. തൈമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യാഃ പിതര പുത്രാः തഥൈവ ച പിതാമഹാः. മാതുലാ ശ്വശുരാ പൗത്രാ ത്യാലാ സംബന്ധിനസ്തഥാ ഏതാന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന. അഭിത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാധാർത്തരാഷ്ട്രാൻ ന കാ പ്രീതി സ്യാത് ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, സ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടേണ്ടി വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല.
പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പം അർജുനൻ ഒരുപാട് യുദ്ധം ചെയ്യാതിരിക്കുവാനായിട്ട് ഒരുപാട് ന്യായങ്ങൾ ഇങ്ങനെ പറയുകയാണ് അർജുനൻ. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയുകയാണ്, എന്റെ മുന്നിൽ നിൽക്കുന്നതൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, എന്റെ മുന്നിൽ നിൽക്കുന്നതൊക്കെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, എന്റെ പ്രിയപ്പെട്ടവരാണ്. അർജുനൻ യുദ്ധം ചെയ്യാൻ വന്നു, തന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക. അതെല്ലാം അർജുനൻ മറന്നു. ഒറ്റ നിമിഷം കൊണ്ട് അർജുനന് വളരെ പെട്ടെന്ന് തന്നെ ശരീരബോധത്തിലേക്ക് വന്നു. ഇവരെല്ലാം കൊന്നിട്ട് കിട്ടുന്ന രാജ്യസുഖം എനിക്ക് വേണ്ട, എന്റെ മുന്നിൽ നിൽക്കുന്നതൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള എന്റെ ഗുരുജനങ്ങളാണ്, പിതാക്കന്മാരാണ്, പിതൃതുല്യരായിട്ടുള്ളവരാണ്, പിതാമഹന്മാരാണ്, മക്കളുടെ സ്ഥാനത്തുള്ളവരാണ്, അമ്മാവന്മാരുണ്ട്, ശശ്വരന്മാര്, കാലന്മാർ, സുഹൃത്തുക്കൾ, അങ്ങനെ തുടങ്ങിയ എന്റെ ബന്ധുജനങ്ങളാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്കിതൊന്നും നേടണ്ട, ത്രൈലോക്യം നേടേണ്ടി വന്നാലും ഈ ലോകം മുഴുവൻ നേടേണ്ടി വന്നാലും ഇവരെ കൊന്നിട്ട് അവരെ കൊന്നിട്ട് കിട്ടുന്ന അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പൊ ഇവിടെ അർജുനന് എന്താണ് ആ ശരീരബോധത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ ഗോവിന്ദ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഹേ ഗോവിന്ദ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഗോവിന്ദ എന്ന പദത്തിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം പകരുന്നത്, അതായത് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ എന്ന അർത്ഥമാണ് ഗോവിന്ദൻ എന്ന പദത്തിന്. അപ്പം ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിലെ പരമാത്മ സ്വരൂപത്തിൽ വസിക്കുന്ന ഭഗവാന് ഓരോ ജീവാത്മാവിന്റെയും അന്ധകരണം അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ എന്താണ് അവർ ചിന്തിക്കുന്നത്, അവർ പ്രവർത്തിക്കുന്നത്, അവരുടെ പൂർവ്വജന്മം, വരാൻ പോകുന്നതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലാം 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 ഭഗവാൻ അറിയാം. അപ്പം ഇപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ചിന്തിക്കുന്നതെന്നൊക്കെ ഭഗവാന് വ്യക്തമായിട്ട് അറിയാം. അപ്പം അർജുനൻ തന്റെ കൃഷ്ണൻ മനസ്സിലാക്കണമെന്ന് കരുതിക്കൊണ്ടും കൂടിയാണ് ഹേ ഗോവിന്ദ എന്ന് വിളിക്കുന്നത്, ഭഗവാനെ സംബോധന ചെയ്യുന്നത്. എന്റെ മനസ്സാകെ വഴിവിട്ടിരിക്കുകയാണ്, എന്നെ നിയന്ത്രിക്കാനായിട്ട് കഴിയുന്നില്ല, എന്റെ മനസ്സ് പിടിവിട്ടുപോയി, എനിക്ക് ഈ ബന്ധുജനങ്ങളെ കൊന്നിട്ട് കിട്ടുന്ന ഒന്നും എനിക്ക് നേടണ്ട. കാരണം എന്തുകൊണ്ടാണ് അർജുനൻ അങ്ങനെ ചിന്തിക്കുന്നത്? അദ്ദേഹം ഒരു ഭക്തനാണ്, സ്വതവേ സത്വഗുണം മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒരു സത്വഗുണ പ്രധാനിയായിട്ടുള്ള ഒരാള്. അദ്ദേഹം തന്നോട് മാതാജി ഒന്ന് സംസാരിക്കുന്നവരൊന്ന് മ്യൂട്ട് ചെയ്തേക്കണേ മാതാജി. ഹരേ കൃഷ്ണ. അഞ്ജന മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാതാജി വിജിത മാതാജി ഒന്ന് കോ ഹോസ്റ്റ് ആക്കാമോ? വിജിത മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അർജുനന് സത്വഗുണമാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ സത്വഗുണ പ്രധാനിയായിട്ടുള്ള അദ്ദേഹം ഭക്തനുമാണ്, സത്വഗുണ പ്രധാനിയാണ്. അപ്പൊ സത്വഗുണ സ്വഭാവമാണ് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എത്ര ക്രൂരത ചെയ്തു എന്നൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അദ്ദേഹത്തിന് അവരോടൊക്കെ ക്ഷമിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹം തന്നോടും തന്റെ കുടുംബത്തിനോടും ഒന്നും ചെയ്ത ക്രൂരതയോ വഞ്ചനയോ ഒന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അദ്ദേഹത്തിന് അവരെ വധിക്കാനായിട്ട് സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം. അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാൻ യാതൊരുവിധ താല്പര്യമില്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അർജുനൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനൻ ചെയ്യേണ്ടിയിരുന്നത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ക്ഷത്രിയൻ യുദ്ധത്തിന് തയ്യാറായേ പറ്റൂ. യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പാടില്ല. ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണത്. അർജുനൻ ആ ധർമ്മം അവിടെ മറന്നു പോവുകയാണ്. മറന്നുപോയിട്ട് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ബന്ധുജനങ്ങളെ കണ്ട് അവരെ കൊല്ലണ്ട, അവരെ കൊന്നു കഴിഞ്ഞാൽ തനിക്ക് ഈ രാജ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരില്ല കാണാനായിട്ട്. പിന്നീട് തനിക്ക് കുറെ ഐശ്വര്യങ്ങളൊക്കെ കിട്ടി, രാജ്യം കിട്ടി, പദവിയൊക്കെ തിരിച്ചു കിട്ടി, തന്റെ ഇന്ദ്രപ്രസ്ഥവും എല്ലാം തിരിച്ചു കിട്ടിയെങ്കിലും ഇതൊന്നും കാണാനായിട്ട് അവരാരും ഉണ്ടാവില്ല. പിന്നെ അവരെയൊക്കെ വധിച്ചിട്ട് എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ സുഖങ്ങളും വേണ്ട എന്ന് അങ്ങനെയാണ് അർജുനൻ ചിന്തിക്കുന്നത്. അപ്പം നമ്മള് ഭഗവാന് ഇച്ഛിക്കുന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പക്ഷെ അർജുനന്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ആ ശാരീരിക ബോധത്തിൽ നിന്നുകൊണ്ടാണ് അർജുനൻ ഇവിടെ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഭഗവാന് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് തരുന്നില്ല. നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് ഭഗവാൻ നമുക്ക് നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ നിവർത്തിച്ചു തരുന്നത്. നമുക്ക് അതിന് യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ എല്ലാതും ആഗ്രഹിക്കും, നമുക്ക് എല്ലാത്തിനോടും ആഗ്രഹമാണ്. പക്ഷെ ഭഗവാൻ അതെല്ലാം നമുക്ക് നിവർത്തിച്ചു തരില്ല. നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി നൽകുന്നത്. അപ്പം ആ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഇന്ദ്രിയങ്ങൾക്ക് നാഥനാണ്, ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലായി. എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഉറവിടം ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ.
അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മൾ ഭൗതിക വിഷയങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും വസ്തുക്കളിലും വ്യക്തികളിലും എന്റെ കുടുംബം, എന്റെ രാജ്യം, എന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ സുഹൃത്തുക്കൾ, എന്റെ വീട്, എന്റെ ധനം, അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടുപോകുന്നതിന് പകരം അതെല്ലാം ഭഗവാന്റേതാണ്, അത് ഭഗവാൻ നമുക്ക് തന്നതാണ് എന്ന ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരികയും ആ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നേരെ ഭഗവാനിലേക്ക് സമർപ്പിക്കാനുള്ള ആ ഒരു ബുദ്ധി വൈഭവം, ആ ഒരു ബുദ്ധിയോഗം നമുക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ഒരു സംതൃപ്തി വരികയുള്ളൂ. ഇപ്പൊ ഇവിടെ അർജുനൻ ഇത്രയും വികാര വിക്ഷോഭത്തിന് അടിമപ്പെടാൻ കാരണം എന്താണ്? അർജുനൻ ശാരീരിക തലത്തിലുള്ള ബോധത്തിന് അടിമപ്പെട്ടു പോയി. അർജുനൻ ഇവിടെ ധർമ്മം ചിന്തിക്കുന്നില്ല, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ല ഇപ്പൊ അർജുനൻ ചിന്തിക്കുന്നത്. അർജുനന് തന്റെ ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരൊക്കെ വധിക്കപ്പെടും, അല്ലെങ്കിൽ അവരെ എന്റെ കൈ കൊണ്ട് എനിക്ക് കൊല്ലേണ്ടി വരും, അവരൊക്കെ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ് എന്നുള്ള ഒരു ആ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചു. താൻ ഒരു ക്ഷത്രിയനാണെന്നും പിന്നെ ധർമ്മയുദ്ധമാണ്, തന്റെ പിതാവിന്റെ സ്വത്തുക്കളൊക്കെ തനിക്ക് തിരിച്ചു പിടിച്ചെടുക്കേണ്ടത് അനിവാര്യമാണ്, അതൊക്കെ മറന്നുപോയി തനിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട്, തന്നെ സഹായിക്കാനായിട്ട് ഒരുപാട് 7 അക്ഷൗഹിണിപ്പട ഇവിടെ സന്നാഹമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് അർജുനൻ മറന്നുപോയി. അപ്പം ഭഗവാന്റെ കൃപയാലാണ് നമുക്ക് എന്താണ് നമ്മൾ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അർജുനൻ ഇപ്പം സ്വന്തം ആ ഒരു ശരീരബോധത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് അർജുനൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ യുദ്ധം ചെയ്യാനുള്ളൊരു വൈമുഖ്യം ഉണ്ടായി. അദ്ദേഹത്തിന് താൻ നേടിയ ഐശ്വര്യത്തെയൊക്കെ ബന്ധുമിത്രാദികളെ അവരൊന്നും ഉണ്ടാവില്ല, പിന്നെ ഇതൊക്കെ നേടിക്കഴിഞ്ഞാൽ അവരൊന്നും ഉണ്ടാവില്ല കാണാന്. അപ്പം ഇതെല്ലാം ആലോചിച്ച് അർജുനൻ ആകെ വെപ്രാളപ്പെട്ട് വിഷമിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതർപ്പണത്തിന് ശ്രമിക്കുന്നതാകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അതായത് നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകൾക്കനുസരിച്ച്, നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് വരുന്ന ചിന്തകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റിയാക്ഷൻ, അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതാണ്. പക്ഷെ അത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛയാണ് ഈ യുദ്ധം എന്നുള്ളത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ തൃപ്തിക്കനുസരിച്ച്, ഭഗവാനെ തൃപ്തിപ്പെടുത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ചിന്തകളെയും പ്രവൃത്തികളെയൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കതില് ഒരു വിഷമം തോന്നില്ല, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊരു സ്വാഭാവികമായിട്ട് അതിലൊരു ആനന്ദം വരുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാദായിനഃ തസ്മാന്നർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അർജുനൻ വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയാണ്, ആ പറഞ്ഞത് തന്നെ. ഇപ്പം ധൃതരാഷ്ട്രപുത്രന്മാരെ സുഹൃത്തുക്കളെ ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. അപ്പം ധൃതരാഷ്ട്രപുത്രന്മാര് അവര് അക്രമികളാണെന്ന് അർജുനൻ ഇവിടെ പറയണം. അവരുടെ സ്വഭാവേന അവര് അക്രമികളാണ്. അവര് ഒരുപാട് അക്രമങ്ങൾ ചെയ്തിട്ടുണ്ട്, അവർ അധാർമികമായിട്ട് പ്രവർത്തനം ചെയ്തവരാണ്. അപ്പം അങ്ങനെയുള്ള അവരെ കൊന്നാല് നമുക്ക് പാപം തന്നെയായിരിക്കും ഫലം. അപ്പം എന്നാൽ തന്നെയും അവരെ ഹിംസിക്കുക എന്നത് നമ്മളെപ്പോലെ ഉള്ളവർക്ക് ഉചിതമല്ല എന്ന് അർജുനൻ പറയാണ്. അതുകൊണ്ട് അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? അതിനുശേഷം കിട്ടുന്ന ആ ഒരു ഐശ്വര്യത്തിൽ നമുക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ, നമ്മുടെ വൈദിക ശാസ്ത്രത്തില് വൈദിക പ്രമാണം അനുസരിച്ചിട്ട് 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് പറയുന്നുണ്ട്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ചിട്ട് 6 അക്രമികൾ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ 1, 2 വീടിന് തീ വയ്ക്കുന്നവൻ, 3 മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത് നമ്മൾ ഒന്നാമത്തെ ലെവൽ 1 നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പം അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ലെന്നാണ്. അത് ഒരു സാധാരണക്കാരനും കൂടി അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഈ ഒരു രീതിയിൽ എല്ലാ തരത്തിലുള്ള അക്രമങ്ങളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികള് അവര് പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോട്? പാണ്ഡവരോട് പ്രവർത്തിച്ചിട്ടുണ്ട്. വീടിന് തീ വെക്കുക, വിഷം കൊടുക്കുക, ഭീമന് വിഷം കൊടുത്തു, അരക്കില്ലത്തിന് തീയിട്ടു, മാരകായുധങ്ങൾ കൊണ്ട് അവരെ പല രീതിയിൽ ആക്രമിക്കാൻ ശ്രമിച്ചു. അവരുടെ സ്വത്ത് ഓൾറെഡി അവർ കൈക്കലാക്കി കഴിഞ്ഞു, അവരുടെ ഭൂമിയും രാജ്യവും എല്ലാം കൈക്കലാക്കി. അപ്പം
ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ ഇവർ ചെയ്തതാണ്. അപ്പം ശരിക്കും അവര് വധാർഹരാണ്, അവര് ശിക്ഷയ്ക്ക് അർഹരാണ് അവര്. അപ്പൊ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു പാപവും നമ്മളെ ബാധിക്കില്ല എന്നാണ് ഇവിടെ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പം അർജുനൻ എന്ന് പറഞ്ഞാല് ഒരു സാധാരണ ഒരു മനുഷ്യനല്ല അദ്ദേഹം സ്വഭാവം കൊണ്ട് സാത്വിക സ്വഭാവമുള്ളവനാണ്, അദ്ദേഹം ഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സാത്വിക ഗുണവാനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവരെത്ര ക്രൂരന്മാരാണെങ്കിൽ പോലും അവരെ വെറുതെ വിടാനാണ്, അവരോട് ക്ഷമിക്കാനാണ് അർജുനന് തോന്നുന്നത്. അല്ലെങ്കിൽ അവരോട് പകരം വീട്ടണം എന്നുള്ള ഒരു മനോഭാവം ഒരിക്കലും ഇല്ല. ഒരു മൃദുല ഹൃദയനാണ്, ഭക്തനാണ്, സാത്വിക ഗുണമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അർജുനന്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം അദ്ദേഹത്തിന് അവരോട് ക്ഷമിക്കാൻ കഴിയുന്നു. അപ്പം പക്ഷെ ശരിക്കും ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത്തരം സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് യുദ്ധത്തിന്റെ യുദ്ധം ചെയ്യണം എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ക്ഷത്രിയന് ചേർന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമല്ല അർജുനൻ അവിടെ കാഴ്ചവെച്ചത്. അപ്പം രാജ്യം ഭരിക്കാൻ ചുമതലപ്പെട്ട ആൾ സാത്വികനായിട്ടായിരിക്കണം, പക്ഷെ അദ്ദേഹം ഭീരുവാകാൻ പാടില്ല. അപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്, അദ്ദേഹം പക്ഷെ ഒരിക്കലും ആ ക്ഷത്രിയന് ചേർന്ന ഒരു സ്വഭാവ രീതിയല്ല ഭീരുത്വം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിന് ഉദാഹരണമായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭുവിന്, അദ്ദേഹത്തിന്റെ അവതാര കാലത്ത് ശ്രീരാമചന്ദ്ര പ്രഭു ഭഗവാൻ ഒരു മനുഷ്യനായിട്ടാണ് അവതരിച്ചതെങ്കിലും അദ്ദേഹം വളരെ സത്വഗുണശാലിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം അതേസമയം വളരെ ധീരശാലിയുമായിട്ടായിരുന്നു. സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയ സമയത്ത്, കവർന്നു കൊണ്ടുപോയ സമയത്ത് അക്രമിയായിട്ടുള്ള രാവണനെ വധിച്ച് തന്റെ ആ വീരപരാക്രമം എല്ലാം കാണിച്ചുകൊണ്ട് ആ ലോകത്തിന് അക്രമിയായിട്ടുള്ള ആ രാവണനെ വധിച്ച് ആണ് അദ്ദേഹം ആ ഒരു പാഠം പഠിപ്പിച്ചു വിട്ടത്. അപ്പം എന്താണ്, അദ്ദേഹം സത്വഗുണ സ്വഭാവിയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. പക്ഷെ അദ്ദേഹം അതേസമയം ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ എല്ലാ വീരപരാക്രമങ്ങളെല്ലാം അദ്ദേഹം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പം അർജുനനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അർജുനന്റെ മുന്നിൽ നിൽക്കുന്നതൊക്കെ സ്വന്തം ബന്ധുജനങ്ങളാണ്. അപ്പൊ എല്ലാവരും അർജുനന് വളരെയധികം വേണ്ടപ്പെട്ടവരാണ്, എല്ലാവരോടും വളരെ വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ അവരെയൊക്കെ വധിക്കുക എന്ന് പറയുന്ന ആ ഒരു ചിന്തിച്ചപ്പോ തന്നെ അർജുനന്റെ ശരീരം അങ്ങ് കുഴഞ്ഞ് വളരെ തളർന്നു പോയി. അർജുനന് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഇവരെ കൊന്നിട്ട് എനിക്കിനി എന്ത് നേടാനാന്നുള്ളത് ചിന്തിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ അവരപ്പം ഇവിടെ പറയുന്നത് ഇത്തരത്തിലുള്ള അക്രമികളെ വധിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, പാപമില്ല. അപ്പൊ അർജുനൻ കുറെ പാപത്തിനെ കുറിച്ചൊക്കെ ഇവിടെ ആലോചിക്കുകയാണ്. അവരെ കൊല്ലുന്നത് പാപമല്ലേ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയാണ്, ശിലപ്രഭാതന്റെ വിവർത്തനത്തിൽ പറയാണ് അക്രമികൾ 6 വിധമാണ്. അപ്പൊ നമ്മുടെ വൈദിക ശാസ്ത്രപ്രമാണം അനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊക്കെ നമ്മുടെ വൈദിക ശാസ്ത്ര വിധി പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ പറയുകയാണ് 6 തരത്തിലുള്ള അക്രമികളുണ്ട്, ഇത്തരത്തിലുള്ള അക്രമികളെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല, അവരൊക്കെ വധാർഹരാണ് എന്ന് പറയാണ്. ഭീഷ്മ പിതാമഹൻ, അതുപോലെ തന്നെ ദ്രോണാചാര്യരൊക്കെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപ സമയത്ത് അവരതിനെയൊന്നും എതിർക്കോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പം സ്വാഭാവികമായിട്ട് അവരും ഒരു അന്യായം അവിടെ പ്രവർത്തിച്ചു, അവരും ഒരു അധർമ്മം അവിടെ പ്രവർത്തിച്ചു, അവരതിനെ എതിർത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് അവർക്കും ആ ഒരു മരണത്തെ സ്വീകരിക്കേണ്ടി വന്നത്. അപ്പം ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പം ക്ഷണികമായിട്ടും ഉള്ള ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് വരുന്ന ചിന്തകൾ കൊണ്ടല്ല നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പ്രവർത്തിപ്പിക്കേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പം പാണ്ഡവരുടെ ഒപ്പം സാക്ഷാൽ ഭഗവാൻ തന്നെയുണ്ട്. ഭാഗ്യ ദേവതയുടെ നാഥനായിട്ടുള്ള ഭഗവാൻ അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കൊരിക്കലും ഒരു നാശം വരില്ല, പാണ്ഡവർക്കൊരിക്കലും ഒരു നാശം ഒരിക്കലും വരില്ല. പക്ഷെ അർജുനൻ അത് ചിന്തിക്കുന്നില്ല. അർജുനൻ ഇപ്പം ആ ശാരീരിക തലത്തിൽ ശരീരബോധത്തിന് അടിമപ്പെട്ട് ഇവരെല്ലാം വധിക്കുന്ന ആ ഒരു ചിന്ത ആലോചിച്ച് അതിനെക്കുറിച്ച് വേവലാതിപ്പെട്ട് വളരെയധികം തളർന്ന അവശനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ഇച്ഛയ്ക്കായിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അർജുനൻ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം ഒരു ഭീരുത്വമല്ല, നമ്മൾ യുദ്ധം ചെയ്യാതെ പിന്തിരിഞ്ഞോടുക എന്നുള്ളതല്ല ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറയുന്നത്. യുദ്ധം ചെയ്യുക എന്നതാണ് അർജുനന്റെ ധർമ്മം. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പൊ അർജുനൻ ചെയ്യുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ മാതാജി, ആരെങ്കിലും വായിച്ചോളൂ. 37, 38 ഒരുമിച്ച് വായിച്ചോളൂ. യദ്യപ്യേതേന പശ്യന്തി ലോഭോ വഹത ചേതസാ
കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ല എങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകാവുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഹേ ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം എന്ന് ചോദിക്കുകയാണ്. അപ്പം ലോഭാവേശം കൊണ്ട്, അതായത് അവർക്ക് കൗരവർക്ക് എന്തായാലും രാജ്യം വേണം, അവർക്ക് അതിനോട് ഒരു ആസക്തി വന്നുപോയി. രാജ്യത്തിനോടും സ്വത്തിനോടും ഒക്കെ ഒരു ആസക്തി, സ്ഥാനമാനത്തിനോട് ഒരു ആസക്തി വന്നുപോയി. അപ്പൊ അതാണ് ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിൽ ദോഷം കാണുന്നില്ല. അതായത് അർജുനന് തോന്നുന്ന ആ ഒരു വികാരം, ആ ഒരു അനുകമ്പ, ആ ഒരു കാരുണ്യമൊന്നും ദുര്യോധനാദികൾക്കില്ല. അവരുടെ പക്ഷത്തുള്ളവർക്ക് അവർ യുദ്ധം ചെയ്യണം, പാണ്ഡവരെ തോൽപ്പിക്കണം, അവരെ നശിപ്പിക്കണം, അവരെ കൊല്ലണം, അവർക്ക് വേണ്ടുന്നതൊക്കെ പിടിച്ചടക്കണം എന്നുള്ളൊരു ചിന്തയാണ്. ഒരിക്കലും അർജുനനെ പോലെ ദുര്യോധനാദികൾക്ക് അങ്ങനെ ഒരു വിഷമമില്ല. അയ്യോ, ഇവരെന്റെ സഹോദരന്മാരാണ്, ഇവരെ വധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇവർക്ക് അർഹതപ്പെട്ടത് തിരിച്ചു കൊടുക്കാം എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ ആവശ്യമേ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. അപ്പൊ അർജുനന് ചിന്തിക്കുന്നത് പോലെ ഒന്നും അല്ലല്ലോ. പിന്നെ ദുര്യോധനാദികൾക്ക് അവർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. അവർക്ക് എങ്ങനെയും ഇവരെ നശിപ്പിച്ചിട്ട് അവർക്ക് അർഹതപ്പെട്ടതൊക്കെ നേടിയെടുക്കാന്നുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ഒന്നും ദോഷം കാണുന്നില്ല. അർജുനൻ ഇതൊക്കെ ഒരു പാവമായിട്ടാ തോന്നുന്നത്. അവർ അക്രമികളാണ്, ദുര്യോധനാദികൾ അക്രമികളാണ്, അവർ അധർമ്മികളാണെന്ന് അർജുനൻ ഇവിടെ പറയുന്നുണ്ട്. എന്നാലും നമ്മളെപ്പോലുള്ളവർക്ക് അവരെ പോലെയല്ല, അവരെ പോലെ അത്ര ക്രൂര ഒരു ചിന്താഗതി നമുക്കില്ല. അതുകൊണ്ട് എന്നാലും അവരെ കൊല്ലുന്നത് നമുക്ക് പാപമല്ലേ, നമുക്കതൊരു പാപമല്ലേ എന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അപ്പം ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് എതിർകക്ഷി, അതായത് മറ്റൊരു രാജാവായിക്കോട്ടെ, ഒരു എതിർകക്ഷി, തനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന എതിർകക്ഷി ചൂതാട്ടത്തിന് വിളിച്ചാലും യുദ്ധത്തിന് വിളിച്ചാലും എന്താണ് അതിനെ ഒഴിഞ്ഞു മാറാനായിട്ട് പാടില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് പാടില്ല. അതിൽ പങ്കെടുക്കുക തന്നെ വേണം. അവരുടെ ആ ഒരു ആവശ്യം അത് സ്വീകരിക്കുക തന്നെ വേണം. അപ്പം അതനുസരിച്ച് ദുര്യോധന പക്ഷത്തിന്റെ വെല്ലുവിളി സ്വീകരിച്ച് പക്ഷത്തിന്റെ വെല്ലുവിളിയെ അർജുനന് നേരിടാതെ വയ്യ. അപ്പം ദുര്യോധനൻ അവരുടെ പക്ഷം എന്തായാലും യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അർജുനനാണ് ഇപ്പം യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. അർജുനൻ ഇനി യുദ്ധം ചെയ്യണ്ട എന്നുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. പക്ഷെ അവര് യുദ്ധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. യുദ്ധം വരുന്നെങ്കിൽ വരട്ടെ, ഞങ്ങൾ എന്തായാലും ജയിക്കുന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പം ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പാടില്ല. ഇതൊക്കെ അർജുനൻ അറിയാം. അപ്പം ഇതിന്റെ ഈ വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പം ഈ യുദ്ധത്തിന്റെ അനന്തര ഫലം എന്താണെന്നുള്ളത് അവര് ചിന്തിക്കുന്നില്ല എന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അനന്തരഫലത്തെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് അർജുനന് ആ ദുര്യോധനാദികളുടെ ആ വെല്ലുവിളി അല്ലെങ്കിൽ ആ യുദ്ധത്തിലേക്ക് ആദ്യം വളരെ സന്തോഷത്തോടു കൂടിയാണ് അർജുനൻ വന്നത്. പക്ഷെ ഭഗവാനോട് പറഞ്ഞു, ആ തേര് ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ കൊണ്ട് നിർത്തൂ എന്ന് പറഞ്ഞ് അവിടെ തൊട്ട് എല്ലാരും വീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് അർജുനന്റെ മനസ്സാകെ പതറിപ്പോയത്. അപ്പം ഈ ഒരു യുദ്ധം കൊണ്ട് നല്ലൊരു ഫലമല്ല ഉളവാകുന്നത് എന്ന് അർജുനൻ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. കാരണം എന്താണ്, അർജുനൻ സാത്വിക സ്വഭാവം ഉള്ള ആളാണ്, അദ്ദേഹം ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ വരുംവരായികളൊക്കെ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ചിന്തിച്ചിട്ട് അദ്ദേഹം യുദ്ധം ചെയ്യേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പം വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അടുത്ത ശ്ലോകം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമ്മ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോപി ഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ.
അപ്പം വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഈ പറഞ്ഞത് അതായത് യുദ്ധത്തില് എല്ലാവരും പടയാളികളായിട്ടുള്ള എല്ലാവർക്കും കുടുംബം ഉള്ളവരാണ്. അപ്പൊ ആ യുദ്ധത്തില് പുരുഷന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞാല് ആ മരിച്ച പുരുഷന്മാരുടെ കുടുംബത്തിലുള്ള കുടുംബം എല്ലാം നശിക്കും, അവരെല്ലാം അനാഥരായി തീരും. അപ്പം ആ ഒരു തലമുതിർന്ന ആൾക്കാരായിരിക്കുമല്ലോ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വരിക. അപ്പം അവരൊക്കെ എങ്ങനെയായിരിക്കും? അവര് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അനുസരിച്ച് ആ ധർമ്മം പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അപ്പൊ അവരാണ് ഇളമുറ എന്താണ് കുടുംബത്തിലുള്ള തനിക്ക് താഴെയുള്ളവർക്കെല്ലാം ആ ധർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, പിന്നെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രക്ക് വേണ്ടുന്ന ഓരോ കർമ്മങ്ങളും, പിന്നെ ആശ്രമ വ്യവസ്ഥകൾ അറിയാം. ഗൃഹസ്ഥാശ്രമം, എന്താണ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസം, സന്യാസം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്നാമത്തെ ലെവൽ 1 നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പം ഓരോ ആശ്രമ വ്യവസ്ഥയിലും പാലിക്കേണ്ട പിന്നെ ചിട്ടയായിട്ടുള്ള രീതികളും നിഷ്ഠകളും ഉണ്ട്, പിന്നെ ഓരോ നിയമങ്ങളും ഉണ്ട്. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് കുടുംബനാഥൻ പാലിച്ചു പോരുകയും അത് തന്റെ കുടുംബാംഗങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് എന്താണ്, ആ ധർമ്മത്തോടുകൂടി ധർമ്മത്തിനെ അനുഷ്ഠിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഓരോ കുടുംബങ്ങളും അങ്ങനെ ജീവിക്കുമ്പോഴെന്താണ്, അത് ലോകം മുഴുവനും ഒരു ശാന്തിയാണ് അവിടെ ഉണ്ടാവുക, ഒരു ധർമ്മത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ. അപ്പൊ അങ്ങനെ ധർമ്മത്തെ പറഞ്ഞു കൊടുത്ത് ആത്മീയ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ട ആള്, ആ ഒരു വ്യക്തി അവിടെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് പിന്നീട് അവിടെ എന്താണ്, അവിടെ ശുദ്ധീകരണ പ്രക്രിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ധർമ്മ അനുഷ്ഠാനങ്ങളും ശുദ്ധീകരണ പ്രക്രിയകളും ഒക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരാൾ അവിടെ മരിച്ചു കഴിഞ്ഞാല് പിന്നീട് അത് ബാക്കിയുള്ള തലമുറകൾ അത് കൃത്യമായിട്ട് അത് പാലിക്കാതെ വരും. അത് അങ്ങനെ പാലിക്കാതെ വരുമ്പോ എന്താണ്, അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അവര് മുന്നോട്ട് പോകാൻ അറിവില്ലാതെ വരിക, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് പകുതി വഴിക്ക് വെച്ച് നിർത്തിയിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും തുടങ്ങുമ്പോൾ അവിടെ അശാന്തിയും അധാർമികതയും ഒക്കെ പടരും. അത് അവരെ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതിൽ നിന്ന് അവരെ വഴിമാറ്റി വിട്ട് അവരെ അധപതനത്തിലേക്ക് വഴി നയിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്താണ്, വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്നിവിടെ പറയണം. അങ്ങനെ ഒരു ചോദ്യമുണ്ട് നമ്മുടെ ഈ ഒരു പിന്നെ അധ്യായത്തിൽ ഒരു ചോദ്യമുണ്ട്, വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ളത്. അതിന്റെ ഉത്തരം ഇങ്ങനെയാണ്. അതായത് കുടുംബാംഗങ്ങളെയൊക്കെ വീണ്ടും വണ്ണം ആത്മീയ ഉന്നതിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന എല്ലാ മതാചാര വിശേഷങ്ങളും വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയും ഒക്കെ നമ്മുടെ വൈദിക ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അവര് മൃതി അടഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ തലമുതിർന്ന ആൾക്കാര് മൃതി അടഞ്ഞു കഴിഞ്ഞാല് ഈ ശുദ്ധീകരണ പ്രക്രിയകൾ മുന്നോട്ട് കൊണ്ടുപോകാനും വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അനുസരിച്ച് ഈ ധർമ്മത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള ആള് മരിച്ചു കഴിഞ്ഞാല് ബാക്കിയുള്ളവര് അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാതെ ആ കുടുംബാചാരങ്ങളൊക്കെ അവിടെ വെച്ച് നിലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കാതിരിക്കാന് അതുകൊണ്ട് തന്നെ ഈ തലമുതിർന്ന പുരുഷന്മാർ, അതായത് വംശപിതാക്കൾ, വംശത്തെ നിലനിർത്തി കൊണ്ടുപോകുന്ന പിതാക്കൾ എന്നാണ് വംശപിതാക്കൾ. ഓരോ കുടുംബത്തെ ഈ ധർമ്മം പറഞ്ഞു കൊടുത്ത് നിലനിർത്തി കൊണ്ടുപോകുന്ന വംശപിതാക്കൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും വധാർഹരല്ല. അവരൊക്കെ വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുടുംബമൊക്കെ അന്യാധീനപ്പെട്ടു പോകുമെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കും. ഇതാണ് അതിന്റെ ഉത്തരം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദിശ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പം ഇവിടെ കുലധർമ്മത്തെ കുറിച്ചാണ് ഇവിടെ അർജുനൻ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നത്. അപ്പം യുദ്ധത്തില് പങ്കെടുക്കാനായിട്ട് എല്ലാ കുടുംബത്തിൽ നിന്ന് ആൾക്കാർ വരും. ആ രാജ്യത്ത് എല്ലാവരും ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട്
ആ രാജ്യത്തിനെ സേവിക്കാൻ വേണ്ടി നിൽക്കുന്നവരായിരിക്കും ഓരോ കുടുംബത്തിലുള്ളവരും. അപ്പൊ അവരെല്ലാം യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ കുടുംബനാഥന്മാരെല്ലാം ഈ യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ബാക്കി ആവുന്ന സ്ത്രീകളും കുട്ടികളും ഒക്കെ വഴിപിഴച്ചു പോകും. അവർക്ക് വഴിതെറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബത്തിനെയും രാജ്യത്തിനെയും സമൂഹത്തിനെയും ഒക്കെ മുന്നോട്ട് നയിക്കാൻ എപ്പോഴും സജ്ജനങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സജ്ജനങ്ങൾ ആധ്യാത്മികമായിട്ട് ഇവരെയെല്ലാം ഉന്നതിയിലേക്ക് ഉയർത്താൻ ആത്മാവിനെ കുറിച്ചും ശരീരത്തിന്റെ നശ്വരതയെക്കുറിച്ചും ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ആ ഉയർന്ന ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആധ്യാത്മികമായിട്ട് എല്ലാവരെയും കൈപിടിച്ചുയർത്താൻ വിടുന്ന സജ്ജനങ്ങൾ എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കണം. അപ്പം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ ആ ഒരു വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ പാലിക്കുന്നതിന്റെ ഏറ്റവും ഉയർന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അപ്പം അതുപോലെ അങ്ങനെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അനുഷ്ഠിക്കുന്നതിലൂടെ ആധ്യാത്മികമായിട്ട് ഉയർത്താൻ വേണ്ടുന്ന ആ ഒരു അറിവ് പകർന്നു കൊടുക്കാനുള്ള സജ്ജനങ്ങൾ എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അവരുടെ എണ്ണം ഒരുപാട് കൂടേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്ന ഈ ശ്ലോകം. അപ്പം അതെന്തുകൊണ്ടാണ് ഇതുപോലെ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പം എന്താണ് കുടുംബനാഥന്മാർ അതിൽ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കുലത്തെ മുന്നോട്ട് നയിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതുപോലെയുള്ള ആൾക്കാർ ആ കുടുംബത്തിൽ നിലനിന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അത് അവര് വധിക്കപ്പെട്ട് കഴിഞ്ഞാല് പിന്നീട് അത് ബാക്കി വരുന്ന ഇളമുറക്കാർ അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകില്ല. മുന്നോട്ട് കൊണ്ടുപോകാതെ വരുമ്പോ അവിടെ സ്ത്രീകൾ വഴിപിഴച്ചു പോകാം. അതുവഴി എന്താണ് അവര് പിന്നെ തോന്നിയ പോലെ ജീവിക്കുക, അല്ലെങ്കിൽ അവരെ വഴിപിഴയ്ക്കാനുള്ള സാഹചര്യങ്ങൾ, കുട്ടികളും അനാഥരായി തീരാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ ആ ഒരു സാമൂഹ്യ ഒരു വ്യവസ്ഥ തന്നെ തകരാറിലാവും, ഒരു അശാന്തി പടരും. ആ സമൂഹത്തിന്റെ ഒരു ധർമ്മത്തിനനുസരിച്ചല്ലാതെ എല്ലാം അധർമ്മത്തിൽ ചെന്ന് കലാശിക്കും. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീകളെയും പ്രായം ചെന്ന കുലത്തിലെ പ്രായം ചെന്നവരാണ് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അവരെ മതാചാരങ്ങൾ, വിവിധ തരത്തിലുള്ള മതാചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടതിന്റെ ചുമതല എന്ന് പറയുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കേണ്ടതിന്റെ ചുമതല കുടുംബത്തിലെ തലമുതിർന്ന പുരുഷന്മാർക്ക് തന്നെയാണ്. അപ്പൊ സ്ത്രീയെ സംരക്ഷിക്കേണ്ടത് ഒന്നുകിൽ പിതാവ്, അല്ലെങ്കിൽ പുത്രൻ, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ പുത്രൻ, അല്ലെങ്കിൽ സഹോദരൻ ഇങ്ങനെയുള്ളവരുടെ സംരക്ഷണത്തിലായിരിക്കണം എപ്പോഴും സ്ത്രീകൾ ഉണ്ടായിരിക്കേണ്ടത്. അപ്പം അല്ലെങ്കിൽ അവർക്ക് ഇവരൊന്നും ഇല്ല എങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും ഒരു ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച, ഉന്നതിയോ ഇത്തരം മതാചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും ശീലിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഭൗതിക വിഷയങ്ങളിലേക്ക് വഴുതി വീഴുകയും ഒരു സ്ത്രീക്ക് എളുപ്പമാണ് വഴി തെറ്റി സഞ്ചരിക്കാനുള്ള എളുപ്പമായിട്ടുള്ളതാണ്. അത്രയും പ്രഭാവമുണ്ട് ഈ ഭൗതികതയിലെ പല കാര്യങ്ങൾക്കും. അപ്പം വർണ്ണാശ്രമ വ്യവസ്ഥ തകർന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ സ്വതന്ത്രമായിട്ട് പുരുഷന്മാരുമായിട്ട് ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടാകും. പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അനാവശ്യമായിട്ട് ജനപ്പെരുപ്പം ഉണ്ടാവുകയും ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കുമെന്നും ഇപ്പൊ മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു കുലക്ഷയം ഉണ്ടാകുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ ഇതിലൂടെ ആത്മീയ ഉന്നതിയാണ് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ പാലിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം. ആധ്യാത്മികമായിട്ട് ഉയരുക എന്നുള്ളതാണ്. അല്ലാതെ കുറെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ മാത്രം അനുഷ്ഠിക്കുക എന്നുള്ളതിനപ്പുറം നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരുക, ആ ജ്ഞാനം നേടുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് കുടുംബത്തിലുള്ള സ്ത്രീകളും കുട്ടികളും ഒക്കെ അത് കൃത്യമായിട്ട് പരിശീലിക്കുകയും ആ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെ വഴിതെറ്റി പോകാൻ വളരെയധികം സാധ്യത കൂടുതലുള്ളതാണ് എന്ന് പറയുകയാണ്. അപ്പൊ ആ കുലക്ഷയത്തിനെ കുറിച്ചാണ് ഇവിടെ അർജുനൻ പറഞ്ഞത്. അപ്പം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ചു നിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കും. ഉത്തരവാദിത്വമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ മനുസ്മൃതിയില് 16 സംസ്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മളെ ജനനം തൊട്ട് നമ്മുടെ മരണം വരെ നമ്മള് ശീലിക്കേണ്ട 16 സംസ്കാരങ്ങളെ കുറിച്ച്, ഷോഡശ സംസ്കാരങ്ങൾ എന്ന് അതിന് പറയുന്നത്, ആ ഒരു സംസ്കാരത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ ഗർഭധാരണത്തിന് മുമ്പ് അന്ത്യേഷ്ടി, സംസ്കാരം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഒരു ഗർഭധാരണത്തിന് മുമ്പ് പുംസവനം, ഗർഭത്തിന്റെ 3-ാം മാസം, അത് കഴിഞ്ഞ് സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി, അത് കഴിഞ്ഞ് ജാതകർമ്മം, കുട്ടിയുടെ ബുദ്ധി വികാസനത്തിന്, അത് കഴിഞ്ഞ് കുട്ടിക്ക് നാമകരണം, കുട്ടിയുടെ പേരിടൽ ചടങ്ങ്, നിഷ്ക്രമണം, കുട്ടി ആദ്യമായിട്ട് വീടിന് പുറത്തു കൊണ്ടുപോകുന്ന ചടങ്ങ്, അതിനുശേഷം കുട്ടിക്ക് ആദ്യമായിട്ട് അന്നം കൊടുക്കുന്ന അന്നപ്രശ്നം,
അന്നപ്രാശ ചടങ്ങ്. അതിനുശേഷം ആദ്യമായിട്ട് മുടി മുറിക്കുന്ന ചടങ്ങ് ചൂടകരണം എന്ന ചടങ്ങ്. അതിനുശേഷം കർണവേദം, കടുക്കനിടുന്ന ആ ഒരു സമ്പ്രദായത്തിനെയാണ് പറയുന്നത്. അതിനുശേഷം കുട്ടിയെ വിദ്യാരംഭം ആദ്യമായിട്ട് വിദ്യക്ക് എഴുത്തിനിരുത്തുന്നു. അതിനുശേഷം ഉപനയനം, വിശുദ്ധ നൂല് ധരിക്കുന്ന ചടങ്ങ്. അതിനുശേഷം പ്രൈശർത്ഥം, ഓരോ വർഷവും പഠനത്തിന് ശേഷവും പഠനത്തിന് മുമ്പും പഠനശേഷം പ്രൈശർത്ഥം എന്ന് പറയുന്ന ചടങ്ങ്. അതിനുശേഷം കേശന്തം, ആൺകുട്ടിയാണെങ്കിൽ ആദ്യമായിട്ട് തലമുണ്ടനം ചെയ്യുന്നത്, പെൺകുട്ടി ആണെങ്കിൽ ആദ്യത്തെ ആർത്തവ ചക്രത്തിന്റെ ആ ചടങ്ങ്. അതിനുശേഷം അങ്ങനെ ഈ 16 ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത് ഇത്രയും പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന്റെ വളരെ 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 ചുരുക്കിയ ഒരു ഇത് മാത്രമാണ്. സമാവർത്തനം കഴിഞ്ഞ് വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം, അതായത് ബ്രഹ്മചര്യം കാലഘട്ടമാണ് വിദ്യാർത്ഥി ജീവിതം എന്ന് പറയുന്നത്. ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ആ ബ്രഹ്മചര്യ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനും എല്ലാരെയും അനുസരിക്കാനും അംഗീകരിക്കാനും പഠനത്തിന്റെ ഒരു കാലഘട്ടമാണ്. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ, നമ്മൾ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കാൻ, ആ ധർമ്മം എന്താണ്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് ഒക്കെ നമ്മൾ ആദരിക്കേണ്ടവരെ ആദരിക്കാനും നല്ല പെരുമാറ്റശീലവും നല്ല ചിന്തകളും ആധ്യാത്മികമായിട്ട് ഉയരാൻ പറ്റിയ ഏറ്റവും ഉയർന്ന കാലഘട്ടവും കൂടിയാണ് ഈ ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മത്തെ ആചരിക്കുക, ബ്രഹ്മത്തെ അറിയുക, ബ്രഹ്മത്തെ ആചരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലൂടെ പഠനവും കഴിഞ്ഞ് നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് വളരെ എന്താണ്, നമ്മൾ ഏറ്റവും ചെറിയൊരു പ്രായമാണ് 10, 16, 17 വയസ്സെന്നൊക്കെ പറയുന്നത്. കുട്ടികള് വഴിതെറ്റി പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ കാരണം ഇന്ദ്രിയങ്ങള് കൂടുതലായിട്ട് ഒരു അമിതമായിട്ടുള്ളൊരു കാമാസക്തിയിലേക്കും മറ്റ് പല ഇന്ദ്രിയ വിഷയങ്ങളിലേക്കും ഒക്കെ കൂടുതൽ പോകുന്ന ഒരു കാലഘട്ടമാണ് ആ ചെറിയൊരു കാലഘട്ടം. ആ ഒരു 17, 18, 20 വയസ്സെന്ന് പറയുന്നത് എല്ലാ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. അപ്പൊ അവർക്ക് അതിനെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ പല തരത്തിലുള്ള ചിന്തകൾ അവരെ പിടികൂടും, പലതരത്തിൽ വഴി തെറ്റി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം പണ്ടുകാലത്ത് ആ കുട്ടികൾക്ക് വളരെയധികം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അവരൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അതുപോലെ അത്രയും നിഷ്കർഷയോട് കൂടിയിട്ടായിരുന്നു ആ ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അതിനെല്ലാം വളരെ നിഷ്ഠയോടുകൂടി, വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഗുരുകുലത്തിൽ ഇരുന്ന് പഠിച്ച് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാന കാലഘട്ടം കഴിഞ്ഞ് അവർ ആ പ്രായമെത്തും, വിവാഹപ്രായം എത്തുമ്പോൾ അവർക്ക് വിവാഹം കഴിക്കും. വിവാഹത്തിന് ശേഷം ആ മരണം വരെയുള്ള ആ ജീവിതവും ആ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും അതിനുശേഷം നമ്മൾ അന്ത്യസംസ്കാരം വരെ എത്തുന്ന ആ ഒരു സംസ്കാരത്തിനെയാണ് ഒരു മനുഷ്യന്റെ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ അമ്മ ഗർഭിണിയാവുന്നിടം തൊട്ട് തുടങ്ങുന്ന ആ ഒരു ചടങ്ങുകളാണ്. ഗർഭത്തിന്റെ 3-ാം മാസം നടത്തുന്ന ചടങ്ങിനാണ് പുംസവനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഉള്ള സീമന്ത ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടി ചേർന്നാണ് ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പം ഇന്നൊന്നും അതില്ല. അതൊക്കെ നമ്മുടെ ഭാരതത്തിൽ വളരെ കൃത്യമായിട്ട് അനുഷ്ഠിച്ചു വന്നിരുന്ന ചടങ്ങുകളാണ്. അപ്പം ഗർഭം ധരിക്കുമ്പോൾ ശരിക്കും ശരിക്കും ആ ഒരു മൃഗതുല്യമായിട്ടല്ല ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സംയോഗം എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു ഷോഡശ സംസ്കാരത്തിൽ പറയുന്നത് അത് ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ടിട്ട് സത്സന്താനം ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയോടുകൂടി വേണം മാതാപിതാക്കന്മാരാകാൻ വേണ്ടി പോകുന്ന ആ സ്ത്രീ പുരുഷന്മാര് ആ ഒരു സംയോഗത്തിന് മുതിരാനായിട്ട്. അല്ലാതെ ഒരു തുല്യമായിട്ട് ഒരു മൃഗങ്ങൾ ചെയ്യുന്നത് പോലെ വെറും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, പരസ്പരമുള്ള ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, ആ ഒരു ഇതിന് വേണ്ടിയിട്ടല്ല ആ ഒരു കർമ്മം നിർവഹിക്കേണ്ടത്. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കുടുംബത്തിനും സമൂഹത്തിനും എല്ലാവർക്കും നന്മയുണ്ടാകുന്ന രീതിയിൽ എങ്ങനെയാണ് ആ ഈശ്വരനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ തക്ക യോഗ്യതയുള്ള അങ്ങനെ ഒരു കുട്ടി ജനിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ ഒരു കർമ്മം ചെയ്യാനായിട്ട്. ആ മാതാപിതാക്കളും ആ ഒരു മനസ്ഥിതിയോടുകൂടി വേണം ജീവിക്കുവാനായിട്ട്. അപ്പം ഒരേ സമയം ഗൃഹസ്ഥാശ്രമം പാലിച്ചുകൊണ്ട് തന്നെ ഭക്തി പരിശീലിക്കുന്ന ഒരു രീതിയായിരുന്നു മുൻകാലങ്ങളിൽ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നുള്ളത്. പിന്നീട് മറ്റ് അധിനിവേശ ശക്തികളൊക്കെ നമ്മുടെ ഭാരതത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ സ്മാർത്ത ബ്രാഹ്മണന്മാരുടെ ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് വേദങ്ങളിൽ ഒരു ഭാഗത്ത് പിന്നെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനുള്ള കുറെ ഇതുണ്ട്. കാമ്യകർമ്മങ്ങളെ കുറിച്ച് ഇന്ന കർമ്മങ്ങൾ ചെയ്താൽ ഇന്ന കൂടുതൽ ഉയർന്ന ഐശ്വര്യങ്ങൾ വരാനായിട്ടും സ്വർഗപ്രാപ്തി ലഭിക്കുവാനായിട്ടും പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങളും അതിന്റെ ഫലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അത്തരം കർമ്മങ്ങൾ, അതായത് ഭൗതികപരമായിട്ടുള്ള ആഗ്രഹപ്രാപ്തിക്ക് വേണ്ടിയിട്ടും ഇന്ന കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ദേവനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട് വേദങ്ങളിൽ. അപ്പൊ അതില് മനസ്സർപ്പിച്ചു പോയാൽ വേദങ്ങൾ പഠിക്കുന്നതിന്റെ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. പക്ഷെ
ഭഗവാനെ അറിയുക എന്നുള്ളത് മനസ്സിലാക്കാതെ ആ വേദങ്ങളിലെ കാമ്യകർമ്മങ്ങളിൽ കുടുങ്ങി പലതരത്തിലുള്ള വിഷയാസക്തികളിൽ മുഴുകി പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ കുടുങ്ങി പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എന്താണ് ആ ഒരു ഇതിൽ നിന്ന് പുറത്തു കിടക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അതാണ് ഈ ഷോഡശ പ്രക്രിയയിലൂടെ അത് പറയുന്നത് എന്താണ് എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു 16 സംസ്കാരങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത ശ്ലോകം. സംകരോ നരകായൈവ കുലഘ്നാനാം കുലസ്യതാം പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധവദിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയോ ഉണ്ടായാൽ അധവദിക്കും. അപ്പം ആവശ്യമില്ലാത്ത സ്ത്രീകൾ വഴിതെറ്റിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടാവും. അപ്പം കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയം നിറവേറ്റപ്പെടും. അപ്പം ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മള് കാമ്യകർമ്മങ്ങളിലെ വിധി അനുസരിച്ച് ഇപ്പൊ പറഞ്ഞ വേദങ്ങളിലെ കാമ്യകർമ്മ ഒരു വിഭാഗം ഒരു ഇതുണ്ട്. വേദങ്ങളില് കാമ്യകർമ്മ വിധി അനുസരിച്ച് അത് മനുഷ്യരെല്ലാവരും ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ സാധാരണ മനുഷ്യരാണ്. നമ്മൾ സാധാരണ വിചാരങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾക്ക് ആധ്യാത്മികമായിട്ടൊന്നും ഉയർച്ചയോ ഉന്നതിയൊന്നും ഇല്ലാത്ത എല്ലാ മനുഷ്യർക്കും വിധിക്കപ്പെട്ടതാണ് മരണാനന്തര ക്രിയകൾ പിണ്ഡോദക ക്രിയ ചെയ്യാന്നുള്ളത്. നമ്മൾ മരിച്ചുപോയ പിതൃക്കൾക്ക് യഥാകാലം പിണ്ഡോദക ക്രിയ ചെയ്യേണ്ട ആവശ്യം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇത് ചെയ്യുന്നത് എങ്ങനെയാണ്? വിഷ്ണു പൂജയിലൂടെയാണ് അത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാനാണ് മുക്തി. ആ മരിച്ചുപോയ ആ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കണമെങ്കിലും വിഷ്ണുവിനെ പ്രസാദിപ്പിക്കാതെ സാധ്യമല്ല. മറ്റൊരു ദേവന്മാരെയും പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ മുക്തിദായകനായ മുകുന്ദന് വേണ്ടിയിട്ടാണ് അവിടെ കർമ്മം ചെയ്യുന്നത്. ഭഗവാനെ വിളിച്ചുകൊണ്ടാണ്, വിഷ്ണു പൂജയിലൂടെയാണ് ഈ പിണ്ഡോദക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം വിഷ്ണു പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അപ്പം ഭഗവാന് സമർപ്പിച്ച പിണ്ഡോദക ക്രിയയാണ് നമ്മള് സങ്കല്പത്തിലൂടെ പിതൃക്കൾക്ക് അർപ്പിക്കുന്നത്. അപ്പം അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ്? ആ പിതൃക്കൾ ജീവിച്ചിരുന്നപ്പം അവര് പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള പാപകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അവര് പല രീതിയിൽ അവർ കഷ്ടപ്പെടുന്നുണ്ടാവും. മരണശേഷം അവർക്ക് ഗതി കിട്ടാതെ അവർ അലയുന്നുണ്ടാവും. അപ്പം നമ്മൾ വിഷ്ണു പൂജയിലൂടെ ഭഗവാൻ അർപ്പിച്ച പ്രസാദം, ആ വിഷ്ണു പ്രസാദം അവർക്ക് നൽകി കഴിഞ്ഞാൽ അവർ ആ പാപങ്ങളിൽ നിന്നൊക്കെ അവർക്ക് രക്ഷപ്പെടുക. അവർക്ക് അവരാ കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആത്മാക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒരു മുക്തി ലഭിക്കുകയും ചെയ്യും. ഇപ്പം ചില ആത്മാക്കളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന ആത്മാക്കളൊക്കെ ചിലപ്പം അവർക്കൊരു സമയമുണ്ട്. ചിലപ്പോൾ 50 വയസ്സ് വരെ ആയിരിക്കും അവർക്ക് ആയുസ് ഉണ്ടാവുക. പക്ഷെ അവരൊരു 30-ാമത്തെ വയസ്സിലോ 25-ാമത്തെ വയസ്സിലോ ഒക്കെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ശേഷിക്കുന്ന വർഷം 50 വയസ്സ് വരെ ശേഷിക്കുന്ന വർഷം അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഈ ലോകം വിട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതിനുശേഷം അവർക്ക് ഈ ഭൂമി വിട്ടിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. സൂക്ഷ്മ ശരീരത്തിൽ പ്രവേശിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആത്മാക്കൾക്കൊക്കെ അവരുടെ ആ ഒരു ചെയ്ത പാപത്തിൽ നിന്ന് അവർക്ക് മോചനം കിട്ടാനായിട്ട് വിഷ്ണു പ്രസാദം നിർബന്ധമായിട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് ആ പിണ്ഡോദക ക്രിയയുടെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണസേവനത്തിൽ മുഴുകിയ ഭക്തന്മാർക്കും ഇതെല്ലാം സാധാരണ മനുഷ്യർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് പിണ്ഡോദക ക്രിയ എന്ന് പറയുന്നത്. പക്ഷെ കൃഷ്ണൻ അർപ്പിച്ച് ഭഗവാന് വേണ്ടി മനസ്സും ശരീരവും ഒക്കെ ചിന്തകളും പ്രവൃത്തിയും ഒക്കെ അർപ്പിച്ച ഒരു ശുദ്ധ ഭക്തന്, ഒരു പരിശുദ്ധ ഭക്തന്, കാര്യസാധ്യത്തിന് വേണ്ടി ഈശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തനെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനും ഉയർന്ന തലത്തിലുള്ള ശുദ്ധ ഭക്തനെ, പരിശുദ്ധ ഭക്തനെ, ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ മാത്രം എപ്പോഴും ഒന്നും വേണ്ട, നരകമായാലും സ്വർഗം അങ്ങനത്തെ ഒന്നിനോടും ആഗ്രഹമില്ലാതെ ഏത് സാഹചര്യത്തിലായാലും ഒന്നിനും മുക്തി പോലും മോക്ഷം പോലും ആഗ്രഹിക്കാത്ത ഏത് സാഹചര്യത്തിലായാലും ഏത് നരകത്തിൽ ജനിക്കേണ്ടി വന്നാലും വേണ്ടില്ല, ഏത് സാഹചര്യത്തിലും ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുക, ഏത് സാഹചര്യത്തിലായാലും എന്ന് വിചാരിക്കുന്ന ശുദ്ധ ഭക്തനെയാണ് ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഈ പിണ്ഡോദക ക്രിയ ഒന്നും ബാധകമല്ല. അതാണ് ഇവിടെ പറഞ്ഞത്. തന്റെ കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചിട്ട് സ്വീകരിച്ചവർക്ക്, സർവാത്മന അതായത് ഭക്തിമാർഗം, ഭക്തിയുടെ സേവന മാർഗം സ്വീകരിച്ചവർക്ക് ഈ ദേവന്മാരോടോ ഋഷികളോടോ മറ്റു ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ ഒന്നും അവർക്കൊരു കടമയും വീട്ടേണ്ടത്. അതിന്റെ അർത്ഥം അവരൊന്നും തിരിഞ്ഞു നോക്കേണ്ടെന്നുള്ള അർത്ഥമല്ല അതിന്. പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കടമ എന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ അത് ചെയ്യേണ്ടതുള്ളൂ. ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്താൽ മാത്രം മതി. അപ്പം ഇവിടെ പറയുന്നത് ഇതാണ് പറയുന്നത്, കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ
കമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടാകട്ടെ, ഋഷികളോടാവട്ടെ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമ ദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. അപ്പം തന്റെ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഭഗവാനായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇവരോട് ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ അത് സ്വയമേവ നിർവഹിക്കപ്പെടും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ നമ്മുടെ കുടുംബത്തിനോടും പിതൃക്കളോടായിക്കോട്ടെ. അപ്പം ഓരോ മനുഷ്യരും 3 തരത്തിലുള്ള കടങ്ങളുണ്ട്. കടങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. നമുക്ക് പിതൃക്കളോട് കടമുണ്ട്, ദേവന്മാരോട് കടമുണ്ട്, ഋഷികളോടും കടമുണ്ട്. പിതൃകടം, ദേവകടം, ഋഷികടം. ഈ ഒരു കടം നമ്മൾ വീട്ടണം എന്നാ പറയുന്നത്. അപ്പം കാരണം ഇവരുടെയൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിന്ന് പോകുന്നത്. ഋഷിമാരിൽ നിന്ന് കിട്ടിയ അറിവും ശാസ്ത്ര വിധിപ്രകാരം കിട്ടിയ അറിവ്, ദേവന്മാര്, ഈ പ്രപഞ്ചത്തിലെല്ലാം ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. നമ്മുടെ ശരീരത്തിലും അധിഷ്ഠാന ദേവതകളുണ്ട്. പിന്നെ പിതൃക്കള്, അവരുടെ കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ജന്മം കിട്ടിയത്. അപ്പൊ ഈ ഒരു ജന്മം, ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നതിന് അത്രയും പ്രാധാന്യമുണ്ട്. വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഈ മനുഷ്യജന്മത്തെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തണം. അപ്പം ഈ 3 കടങ്ങളും നമ്മൾ വീട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മനുഷ്യജന്മത്തിൽ ഒരു ഉന്നതി വരുള്ളൂ. പക്ഷെ ഒരു ഭക്തനായി കഴിഞ്ഞാല് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ ഈ കാര്യങ്ങളെല്ലാം സ്വയമേവ നിറവേറ്റപ്പെടുമെന്ന് പറയുകയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഉത്തന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. ദോഷൈരേതൈ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യതേ ജാതിധർമ്മ കുലധർമ്മശ്ച ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പം ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അഥവാ സനാതന ധർമ്മം ഒക്കെ നിർദ്ദേശിക്കുന്ന ആ കുടുംബക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യന്റെ ആത്യന്തിക മുക്തിയെ ലക്ഷ്യമാക്കിയിട്ടാണ് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അല്ലെങ്കിൽ അഥവാ സനാതന ധർമ്മം നിലനിൽക്കുന്നത് തന്നെ. മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള മുക്തിയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ നശിപ്പിക്കുന്നത് ആരാണ്? സാമൂഹിക നേതാക്കൾ. ഇതിനോടൊന്നും യാതൊരു സനാതന ധർമ്മത്തെയൊക്കെ നശിപ്പിക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യുവാനുള്ള തരത്തിലുള്ള സാമൂഹ്യ നേതാക്കളും മത നേതാക്കളും ഒക്കെ ഇതിനോട് യാതൊരുവിധ താല്പര്യമില്ലാത്ത ആൾക്കാര് നമ്മുടെ സനാതന ധർമ്മത്തെയൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ, അത് എന്തിനാണെന്ന് പോലും മനസ്സിലാക്കാതെ സനാതന ധർമ്മത്തെ നശിപ്പിച്ചു കഴിഞ്ഞാൽ മൊത്തം ലോകത്തിന് തന്നെയാണ് നാശം സംഭവിക്കുന്നത്. അപ്പോൾ ജനങ്ങളൊക്കെ ആ അധർമ്മ മാർഗം പിന്തുടരാൻ ഇടയാവുക, അവർക്ക് ശരിയായ ധർമ്മം അറിയാതെ വരികയും സനാതന ധർമ്മത്തെ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നും പ്രവർത്തിക്കേണ്ടതും കർമ്മങ്ങൾ ചെയ്യേണ്ടതും എങ്ങനെയാണ് അതിലൂടെ ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അനുഷ്ഠിക്കുന്നതിലൂടെ ശരിയായ രീതിയിൽ ആധ്യാത്മികമായിട്ട് ഉയരേണ്ടതിനെ കുറിച്ചുള്ള അതിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാതെ അവരെ അധാർമികമായിട്ട് ജീവിക്കാൻ ഇടവരികയും പിന്നീട് നമ്മള് ഭഗവാനെ മറന്നു പോകുന്നു. ഇതെല്ലാം ഇതിന്റെ ലക്ഷ്യം ഭഗവാനെയാണ്. അപ്പം നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത് വിഷ്ണുപദം പോവുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. അത് തന്നെ മറന്നു പോകാൻ ഇടവരികയും പിന്നെ സർവനാശമായിരിക്കും അതിന്റെ ഫലം വരിക. അപ്പം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണത്തില് 39 തൊട്ട് 42 വരെയുള്ള ഈ ശ്ലോകത്തിലെ സമൂഹത്തിന്റെ നാശത്തെ കുറിച്ചാണ് പറയുന്നത്. തലമുതിർന്നവരെ ഹനിച്ചാല് കുലവംശനാശം സംഭവിക്കും, കുലധർമ്മങ്ങൾ നശിക്കുന്നു, വൈദിക ആചാരങ്ങൾ അവസാനിക്കുന്നു. അപ്പം തലമുതിർന്നവര് ഇതെല്ലാം കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയും തന്റെ കുടുംബത്തിലുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന കുടുംബനാഥൻ വധിക്കപ്പെട്ട് കഴിഞ്ഞാല് പിന്നീട് വരുന്ന തലമുറക്കാരൊന്നും ഇതൊന്നും കൃത്യമായിട്ട് ആചരിക്കുകയോ പാലിക്കുകയോ ഒന്നും ചെയ്യില്ല. അവരതിനൊന്നും താല്പര്യപ്പെടാതെ വരുമ്പം സ്വാഭാവികമായിട്ട് ആ കുലം നശിക്കാനുള്ള സാഹചര്യമാണ് മുന്നിൽ വരുന്നത്. അപ്പം അതെല്ലാം കുലധർമ്മ വൈദികാചാരങ്ങളൊക്കെ അങ്ങനെയാണ് അവസാനിച്ചത്. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടാണ് ഇപ്പം ആ വൈദികാചാരങ്ങളൊന്നും ഇന്ന് ആചരിക്കപ്പെടാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എല്ലാവിധ അധർമ്മങ്ങൾക്കും കാരണം നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മുടെ സനാതന ധർമ്മം എന്തെന്നറിയുന്ന ആരുമില്ല, നമ്മുടെ ഹിന്ദുക്കളിൽ തന്നെ ആരുമില്ല. അപ്പൊ ആ വൈദികാചാരങ്ങളൊക്കെ അങ്ങനെ അവസാനിക്കുന്നു. അപ്പൊ കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു, സ്ത്രീകൾ ദുഷിച്ചു പോവുകയും ചരിത്രമില്ലാതെ നശിച്ച് ദുഷിച്ചു പോകുന്നു, വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, വർണ്ണസങ്കര കുട്ടികൾ ജനിക്കുന്നു. ഇപ്പോഴത്തെ സമൂഹം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു, സമുദായത്തിൽ കുഴപ്പങ്ങൾക്കിടയാകുന്നു. അപ്പം ആ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെയും അതിലൂടെ ആധ്യാത്മികമായിട്ട് ഉയരേണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാല് കുടുംബത്തിലെ കുടുംബനാഥന്മാര് മരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെ അപ്പൊ അവരുടെയൊക്കെ കുടുംബങ്ങൾ അന്യാധീനപ്പെട്ടു പോവുകയും ആ കുടുംബത്തിലെ സ്ത്രീകളൊക്കെ വഴിതെറ്റിപ്പോവാനും കുട്ടികളൊക്കെ അനാഥരായി പോകാനും അവരും വഴിതെറ്റിപ്പോവാനും ഒക്കെ ഇടയാവില്ലേ എന്നുള്ള അർജുനന്റെ ആ ഒരു വ്യാകുലതയും കൂടിയാണ് ഇവിടെ. വ്യാകുലതയാണ്, അർജുനൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അടുത്ത ശ്ലോകം.
ഉത്സന്നാകുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ അർജുനൻ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയിട്ടല്ല പറയുന്നത്. ആധികാരികമായിട്ടുള്ള ശാസ്ത്രത്തിനനുസരിച്ചുള്ള ആധികാരികമായിട്ടുള്ള വചനം അല്ലെങ്കിൽ ഗുരുശിഷ്യ പരമ്പര വഴി വന്നിട്ടുള്ള ആ വചനങ്ങളെ അടിസ്ഥാനമാക്കി ആധികാരികമായിട്ടുള്ള ആ വൈദിക ശാസ്ത്ര പ്രമാണങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അർജുനൻ വാദിക്കുന്നത്. സ്വന്തമായിട്ട് നമുക്കറിയില്ല. കാരണം നമുക്ക് ഒരു കാര്യം സ്വന്തമായിട്ട് ഇവിടെ പഠിക്കാൻ പറ്റില്ല. ഈ ഭൂമിയിലെ എന്ത് കാര്യം നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിലും മുൻകൂട്ടി അതിനെക്കുറിച്ച് നല്ല പ്രാവീണ്യമുള്ള പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയിൽ നിന്നേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂളിലൊന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. നമുക്ക് എല്ലാ വിഷയങ്ങളും നമുക്ക് സ്വന്തമായിട്ട് പഠിച്ചെടുത്താൽ മതിയായിരുന്നു അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്കൊരു ഗുരുക്കന്മാരില്ലാതെ നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ള കാര്യങ്ങൾ വരെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ആധ്യാത്മികമായിട്ട് ഉയരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സ്വന്തമായിട്ട് സാധ്യമല്ല. കാരണം നമ്മളെല്ലാം ശരീരമായിട്ട് വിഷയമായി ശരീര സംബന്ധമായ വിഷയങ്ങളിൽ മുഴുകിക്കിടക്കുന്നവരാണ്. അപ്പം നമുക്ക് ആ വിഷയങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പറ്റുള്ളൂ. പക്ഷെ അതിന് അതീതമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ഈ വളരെ പരിമിതികളുള്ള ഇന്ദ്രിയങ്ങളോ വളരെ പരിമിതമായിട്ടുള്ള അറിവുകൾ വെച്ചിട്ടോ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. ആധ്യാത്മികമായിട്ട് ഉയരണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഗുരുനാഥൻ വളരെ അത്യാവശ്യമാണ്. ഈ ഭൗതിക ലോകത്തുള്ള ഓരോ കാര്യങ്ങൾക്കും നമുക്കൊരു ഗുരുനാഥൻ അത്യാവശ്യമാണ്. ഇപ്പം ഒരു മെഡിക്കൽ ഡോക്ടർ MBBS പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ക്രമേണ അതിന്റെ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ് ഒരു സർജനൊക്കെ ആയി കഴിയുമ്പോൾ അത് ശരിക്കും അതൊരു പുസ്തകം വായിച്ചിട്ട് ഒരിക്കലും ഒരു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. അത് ഉയർന്ന സീനിയർ ആയിട്ടുള്ള ഡോക്ടർമാരുടെ കൂടെ നിന്ന് എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ശരീരത്തെക്കുറിച്ച് ശരിക്കും പഠിക്കണം, ശരിക്കും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ആ കൂടെ സീനിയർ ഡോക്ടറിന്റെ കൂടെ പോയി നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ട് എങ്ങനെയാണ് ആ ഡോക്ടർ ചെയ്യുന്നത് അതെല്ലാം കണ്ട് മനസ്സിലാക്കി അത്ര എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് എല്ലാം നേരിട്ട് ചെന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ചിട്ടാണ് ആ ഗുരുനാഥനിൽ നിന്ന് എല്ലാം മനസ്സിലാക്കി പഠിച്ചിട്ടാണ് ഒരു ഡോക്ടർ ആ ഒരു സർജറിക്കായിട്ട് മുതിരുന്നത്. അത്രയും അനുഭവ പാരമ്പര്യം പരിചയം സമ്പത്തും അദ്ദേഹത്തിന് നേടിയെടുത്തിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, കലാപരമായിട്ടുള്ള കാര്യങ്ങളും, സംഗീത പഠനമാണെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് വേണം, നൃത്തമായിക്കോട്ടെ, എന്തും കൈത്തൊഴിലുകൾ, കൈവേലകൾ, എല്ലാത്തിനും നമുക്കൊരു ഗുരു ഇല്ലാതെ നമുക്ക് സാധ്യമല്ല ഈ ഭൗതിക ലോകത്തിലുള്ള. അപ്പം ഏത് വിജ്ഞാന ശാഖയിലാണെങ്കിലും നൈപുണ്യം ആർജിച്ച ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ നമുക്കത് പഠിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മള് മരണത്തിന് മുമ്പ് നമ്മുടെ പാപകർമ്മങ്ങൾക്കൊക്കെ നമ്മുടെ ചെയ്തു കൂട്ടിയിട്ടുള്ള നമ്മളറിയില്ല നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് എന്താണ് ഫലം എന്ന് നമുക്കറിയില്ല. നമ്മൾ പലതും ഞാൻ ശരിയാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ പ്രപഞ്ചം അതിന് കരുതി വെച്ചിരിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ട്. അത് എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും അവന്റെ ജീവിതാവസാനം ആകുമ്പോഴേക്കും അവര് ചെയ്ത പാപങ്ങളുടെയും എല്ലാത്തിന്റെയും കർമ്മങ്ങൾക്ക് പരിഹാരം ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു രീതി വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലുണ്ട്. അപ്പൊ നിശ്ചയമായിട്ടും അനുഷ്ഠിക്കണം. നമ്മൾ പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ മരണത്തിന് മുമ്പായിട്ട് പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ നിശ്ചയമായിട്ട് അനുഷ്ഠിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലുണ്ട്. അപ്പം നിരന്തരം ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ പ്രായശ്ചിത്തം എന്ന രീതിയിൽ ഈ ഒരു പശ്ചാത്താപ പരിഹാരം അനുഷ്ഠിക്കണം. അപ്രകാരം ചെയ്തില്ലെങ്കിൽ എന്താണ്, നമ്മൾ തീർച്ചയായിട്ടും നരകലോകങ്ങളിൽ പോവുകയും അതിന്റെ ദുരിതം ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. പക്ഷെ നമ്മളത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതിന്റെ പരിഹാരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ നരകലോകങ്ങളിലേക്ക് പോകേണ്ടത് കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടത് അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് പറയാം. അടുത്ത ശ്ലോകം. അഹോ ബദാ മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാം. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പം ഇവിടെ അർജുനന് വീണ്ടും ആ ഒരു ചിന്ത തന്നെയാണ് വരുന്നത്. പാപത്തെക്കുറിച്ചും കുലധർമ്മക്ഷയത്തെക്കുറിച്ചുമാണ്, കുലക്ഷയത്തെക്കുറിച്ചും ഒക്കെയാണ് അർജുനന് വീണ്ടും ആ ഒരു ശാരീരിക തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അർജുനൻ ഇവിടെ ചിന്തിക്കുന്നത്. അപ്പം സ്വാർത്ഥമോഹത്താല്, അപ്പം സ്വത്തിന് വേണ്ടിയിട്ടും ധനത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഇന്ന് കാലത്ത് തന്നെ നമുക്ക് എല്ലാ ഉദാഹരണങ്ങളുണ്ട്. അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ഇത് വരുന്നുണ്ട്. അപ്പം സ്വാർത്ഥമോഹം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം എല്ലാം അങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്നും മുൻപും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അർജുനൻ ഒരു സാത്വികനായിട്ടുള്ള ഭക്തനായതുകൊണ്ട് തന്നെ
അർജുനന് ധാർമ്മിക പ്രമാണങ്ങളെ പറ്റി എപ്പോഴും ബോധവാനാണ്. ധർമ്മശാസ്ത്രത്തിനനുസരിച്ചാണ് അദ്ദേഹം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധാർമിക കൃത്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് അദ്ദേഹം വളരെയധികം ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ സ്വജനങ്ങളെ, സ്വന്തം ബന്ധുജനങ്ങളെ കൊല്ലാനായിട്ട് അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. അപ്പം അടുത്ത ശ്ലോകം, യദി മാമ പ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയാം ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശദ വിസൃജ്യ സസരം ചാപം ശോകസംവിഘ്നമാനസാഃ. അടുത്ത 2 ശ്ലോകം കൂടെ ഒരുമിച്ച് വായിച്ചു പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് നല്ലത് എന്ന് പറയുകയാണ്. അപ്പം ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അർജുനൻ പറയുന്ന എല്ലാതും മൃദുല ഹൃദയനായിട്ടുള്ള ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പം ഇതെല്ലാം കണ്ടിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, ഈ യുദ്ധക്കളത്തില് അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി എന്ന്. അപ്പൊ ഈ യുദ്ധരംഗങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരുന്ന സഞ്ജയൻ ധൃതരാഷ്ട്രോട് ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി എന്ന്. അപ്പം ക്ഷത്രിയകൾ തൊട്ട് 45-ാമത്തെ ശ്ലോകത്തിന്റെ ഒരർത്ഥത്തിൽ ഇങ്ങനെ പറയുന്നു, ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഈ വിഷമഘട്ടത്തിൽ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിച്ചാലും താൻ പൊരുതാൻ പോകില്ലെന്ന് അർജുനൻ തീരുമാനിക്കുന്നു. അപ്പം ഒരു യുദ്ധ നിയമങ്ങളുണ്ട്, ഒരു യുദ്ധത്തില് നിയമ വ്യവസ്ഥകൾ ഉണ്ടാവും, അതിനനുസരിച്ചാണ് യുദ്ധം ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു മഹാഭാരത യുദ്ധം നടക്കുന്നതിന്റെ കുറച്ചു മുമ്പ് എല്ലാവരും ഇരുപക്ഷത്തുള്ളവരും ചേർന്നിട്ട് യുദ്ധ നിയമങ്ങള് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ചുകൂടി. അപ്പൊ യുദ്ധത്തിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖാന്വേഷണങ്ങളൊക്കെ ചെയ്തിട്ട് പരസ്പരം പോരാടാൻ പോകുന്നവരാണ്. പക്ഷെ ആ യുദ്ധ നിയമങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭീഷ്മ പിതാമഹനും ദ്രോണരും എല്ലാവരും ഒന്നിച്ചുകൂടി, ശ്രീകൃഷ്ണ ഭഗവാനും എല്ലാവരും. അപ്പം എല്ലാവരും മുതിർന്നതും പ്രായമുള്ള ആളും അനുഭവം പരിചയസമ്പത്തും ഒക്കെ ഉള്ള ഭീഷ്മ പിതാമഹനോടാണ് യുദ്ധ നിയമങ്ങൾ കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. അപ്പൊ ആദ്യം ഭീഷ്മ പിതാമഹന് അതിന് മനസ്സ് വെച്ചില്ല എങ്കിലും പിന്നീട് ഭഗവാന്റെ ആവശ്യപ്രകാരം ഭീഷ്മ പിതാമഹൻ ആ യുദ്ധ നിയമങ്ങൾ കൊണ്ടുവന്നു. ആ യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ ധർമ്മം അനുസരിച്ച് ഒരു പുരുഷൻ ഒരിക്കലും ഒരു പുരുഷനല്ലാത്ത ആളെ ആക്രമിക്കാനോ വധിക്കാനോ പാടില്ല എന്നുള്ളത് ഒന്നാമത്തെ. പിന്നെ നിരായുധനായിട്ടുള്ള ഒരു യോദ്ധാവിനോട് ഒരിക്കലും യുദ്ധം ചെയ്യാൻ പാടില്ല. അയാൾ വീണ്ടും ആയുധം എടുക്കുകയാണെങ്കിൽ മാത്രമേ അയാളോട് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ആരെങ്കിലും യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞു ഓടിയാല് ഒരുപക്ഷെ ആ ഓടുന്നത് ഭയം കൊണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടാകും അയാൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അയാളെ പിന്തുടരുവാനോ അയാളെ വധിക്കുവാനോ അയാളെ ഉപദ്രവിക്കുവാനോ പാടില്ല, അങ്ങനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയാല്. അപ്പൊ അർജുനൻ ഇവിടെ പറയാണ്, നിരായുധനായിട്ട് താൻ നിൽക്കുകയാണെങ്കിൽ പൊഴുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്നാണ്. അപ്പം യുദ്ധത്തില് ആയുധങ്ങളൊന്നും ഇല്ലാതെ നിരായുധനായിട്ട് നിൽക്കുന്ന ആളെ കൊല്ലാൻ പാടില്ല എന്നാണ് യുദ്ധ നിയമം. അപ്പൊ അർജുനൻ ഇവിടെ പറയാണ്, ഞാൻ നിരായുധനായിട്ട് നിന്നാലും കുഴപ്പമില്ല, അവരെന്നെ വന്നിട്ട് കൊന്നോട്ടെ എന്ന് പറയാണ്. അവരെന്നെ കൊല്ലുകയെന്ന് വെക്കട്ടെ, അതിലും നല്ലത്, ഇവരെ വധിക്കുന്നതിൽ നല്ലത് നിരായുധനായിട്ട് നിൽക്കുന്ന എന്നെ അവർ വധിക്കുന്നതാണ് നല്ലതെന്ന് അർജുനൻ പറയാം. അർജുനൻ അത്രയും ഒരു ഭീരുവിനെ പോലെ ഇവിടെ സംസാരിക്കുകയാണ്. താൻ ഒരു ക്ഷത്രിയനാണെന്നുള്ളതും തന്റെ ധർമ്മവും മറന്നിട്ട് അത്രയും ഇതായിട്ട് സംസാരിക്കുകയാണ്. പിന്നെയുള്ള യുദ്ധ നിയമങ്ങൾ കുറെ ഉണ്ട്. സൈന്യത്തിനൊപ്പമുള്ള യോദ്ധാക്കളല്ലാത്തവരെ ആക്രമിക്കാൻ പാടില്ല. മുറിവേറ്റവരെ സഹായിക്കുന്ന യുദ്ധത്തിൽ പലർക്കും മുറിവേൽക്കുമ്പോൾ മറ്റു പലരും ആ യുദ്ധത്തിൽ വർദ്ധിക്കുന്നവർ തന്നെ വന്നിട്ട് സഹായിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ ഒന്നും ആക്രമിക്കാൻ പാടില്ല. ഒരു പടയാളിയോട് പടയാളിയും തേരിലുള്ള ആളോട് തേരിലുള്ള ആൾക്കാർ, അങ്ങനെ സമാസമത്തിലുള്ള ആൾക്കാര്. പടയാളികളാണെങ്കിൽ പടയാളികളോട് തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടത്. തേരിലിരുന്നിട്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാര് തേരിലിരിക്കുന്നവരുമായിട്ട് മാത്രമേ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ, ഏറ്റുമുട്ടാൻ പാടുള്ളൂ. അപ്പൊ ഒരു യോദ്ധാവിനെ ഒരുപാട് യോദ്ധാക്കൾ ചേർന്ന് വളഞ്ഞ് ആക്രമിക്കാൻ പാടില്ല. പിന്നെ സൂര്യോദയത്തോടെ ആരംഭിക്കുന്ന യുദ്ധം സൂര്യാസ്തമയത്തോടെ സമാപിക്കണം. അതിനുശേഷം രണ്ടു പക്ഷത്തുള്ള യോദ്ധാക്കൾക്കും പരസ്പരം കാണാനോ കണ്ട് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു അപ്പൊ കീഴടങ്ങാൻ തയ്യാറാകുന്ന സേനയെ സംരക്ഷിക്കണം. ഇങ്ങനെയൊക്കെയാണ് യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം അർജുനന്റെ ഈ ഒരു വിഷാദവും, ഈ അർജുനൻ ആകെ ഈ തന്റെ എതിർപക്ഷത്തുള്ള കൗരവ സേനയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്റെ പിതൃക്കന്മാരെയും ഗുരുക്കന്മാരെയും ഗുരുജനങ്ങളെയും ഒക്കെ സുഹൃത്തുക്കളെയും പിതൃതുല്യരായിട്ടുള്ളവരെയും മക്കൾക്ക് തുല്യരായിട്ടുള്ളവരെയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് ആകെ തളർന്ന് തേരിലിരിപ്പായ അർജുനനെ
കണ്ട് പഞ്ചയൻ അത് ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ അർജുനൻ പറഞ്ഞു. എന്നിട്ട് വില്ലും ശരങ്ങളും ഒക്കെ താഴെ ഇട്ടിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് അദ്ദേഹം തേരിൽ ഇരിപ്പായി എന്ന് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി? ഹരേ കൃഷ്ണ. പറയുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് എനിക്ക് 2-ാമത്തെ അധ്യായം എടുക്കാനായിട്ട് പറ്റിയില്ല. ചില അധ്യായങ്ങൾ 2-3 ദിവസം കൊണ്ടൊക്കെ തീരുള്ളൂ. നമുക്ക് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകാനായിട്ട് സാധിക്കില്ല. ഒന്ന് ക്വസ്റ്റ്യൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഭഗവത്ഗീതയിലെ 700 ഈ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ, ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? 574. മഹാരഥൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 സേനാധിപതിയിൽ അതെ, അസ്ത്രശസ്ത്ര പ്രവീണനായിട്ട് 10,000 വില്ലാളികളോട് ഏകനായി നിന്ന് പൊരുതുന്നവൻ. അതായത് ഒരേ സമയം തന്നെയും സാരഥിയെയും കുതിരകളെയും സംരക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ കഴിവും പ്രാപ്തിയുള്ള വ്യക്തിയെയാണ് മഹാരഥൻ എന്ന് പറയുന്നത്. അടുത്തത്, ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടാകുവാൻ കാരണമെന്ത്? ദുര്യോധനൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട്. അതെ. കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്താണ്? അഗ്നിദേവനാൽ നൽകപ്പെട്ട ദിവ്യമായ രഥമാണത്. അതിനെവിടെയും തോൽവി നേരിടാനാവില്ല. 3 ലോകത്തിലും വിജയം മാത്രമുള്ള കപിധ്വജം എന്നാണ് രഥത്തിന്റെ പേര്. അടുത്ത ചോദ്യം, ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല, എന്തുകൊണ്ട്? ഭഗവാനിലുള്ള വിശ്വാസം അവരുടെ നയം അവരുടെ ഭാഗത്ത്. അത് തന്നെ, ന്യായം അവരുടെ ഭാഗത്താണ്. പിന്നെ ഭഗവാനിലുള്ള വിശ്വാസം. അതെ. ഗുഡാകം എന്നാൽ എന്ത്? നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കുന്നവൻ. യുദ്ധരംഗത്ത് അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത്? സൈന്യങ്ങളുടെയും സഹോദരന്മാർ, കൃതവർമാവിനെ പോലുള്ള ഗുണകാംക്ഷികൾ, കൂടാതെ തന്റെ അനേകം സുഹൃത്തുക്കളെയും കണ്ടു. ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവൻ, പ്രദാനം ചെയ്യുന്ന ആൾ. അപ്പൊ 6 കൂട്ടം അക്രമികൾ ആരല്ല? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ ആക്രമിക്കുന്നവൻ, സ്വത്തുക്കളുടെ അപഹരിക്കുന്നവൻ, ഭാര്യയെ അപഹരിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ. വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ലെന്ന് പറഞ്ഞതിന്റെ കാരണം എന്ത്? വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തുന്ന കുലധർമ്മങ്ങൾ നശിക്കും. അങ്ങനെ നശിക്കുമ്പോൾ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങൾ ചെയ്യും. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധനകൾ, യുദ്ധ നിയമങ്ങൾ ഇപ്പൊ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞത് തന്നെയാണ്. അത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവനും ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തോടുകൂടി സ്വയം സമർപ്പിച്ച് യുദ്ധം ചെയ്യുന്നവനും, അങ്ങനെയാണോ? നിരായുധനും സമരമുറകളിൽ അത് നിരായുധനായിട്ട് നിൽക്കുന്നവന് പിന്നെ വധിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് പിന്തുടർന്ന് വധിക്കാൻ പാടില്ല. അതെ. അടുത്തത്, ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? അതെ. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ. ഹനുമാനും ഭഗവാൻ ക്ഷേത്രം തേരാളി ഭാഗ്യദേവതയാണ്. ഭാഗ്യദേവയുടെ നാഥനായ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട്. വേദി കുരുക്ഷേത്രമാണ്, പുണ്യസ്ഥലമാണത്. അർജുനന്റെ കൊടിപ്പുറമേലുള്ള ഹനുമത് രൂപം, വിഷ്ണുവിന്റെ ചിഹ്നം ശംഖ്, പിന്നെ ദിവ്യ ശംഖങ്ങൾ. കൃഷ്ണന്മാരുടെ ശംഖ് ദിവ്യമാണ്, ദുര്യോധനെ സമാധാനിപ്പിക്കാൻ വേണ്ടി. പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ: മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതെ. ഹരേ കൃഷ്ണ. അടുത്തത്, ദ്രൗപദിയുടെ പിതാവിന്റെ പേര്? ദ്രുപദൻ.
അതെ, ദ്രുപദ മഹാരാജാവിന്റെ പുത്രിയാണ് ദ്രൗപദി, ധൃഷ്ടദ്യുമ്നന്റെ സഹോദരി. ഇവിടെ അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, മൃദുല ഹൃദയത്വം. 2, ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും വധിക്കാൻ തയ്യാറായില്ല. 3, അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ടുകൂടി അവരുടെ തെറ്റ് പൊറുക്കാൻ തയ്യാറായി. 4, യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെ കണക്കാക്കുന്നു. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. അർജുനൻ, ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നില്ല. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. എങ്ങനെയാണ് അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക? അപ്പൊ അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനല്ല. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളികളെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കൽ ഉയർത്തിയ വില്ല് താഴെ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ പോലും ലംഘിച്ചു അർജുനൻ. അപ്പം ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായിട്ടുള്ള അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഭക്തനും ആയതുകൊണ്ട് തന്നെ ആത്മജ്ഞാനം നേടുവാൻ എല്ലാം കൊണ്ടും യോഗ്യനാണ് അർജുനൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കൃഷ്ണാർജുനന്മാരുടെ വ്യത്യസ്ത നാമങ്ങള്. കൃഷ്ണൻ എന്ന് പറഞ്ഞാല് എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. ഹൃഷികേശൻ സർവേന്ദ്രിയങ്ങളുടെയും ഉടമ. അതെ, മാധവൻ എന്ന ലക്ഷ്മീപതി. അച്യുതൻ ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ. മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുകയാൽ വസുദേവപുത്രനാകയാൽ നന്ദനൻ ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട് ബാലകാല വേദികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് പാർത്ഥസാരഥി അർജുനന്റെ തേരെടുത്തതുകൊണ്ട് കേശവൻ വധിച്ചവൻ ജനാർദ്ദനൻ ജീവജാലങ്ങളുടെ രക്ഷകൻ ധനഞ്ജയൻ ധനത്തെ ജയിച്ചവൻ. ധനഞ്ജയൻ എന്നുള്ള പേര് അർജുനന്റെ പേരാണ്. അതെ, ധനഞ്ജയൻ അർജുനന്റെ പേരാ. അതെ, ധനഞ്ജയൻ ധനത്തെ ജയിച്ചവൻ. രാജസൂയജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള ധനം സമാഹരിച്ചുകൊണ്ടാണ് ധനത്തെ ജയിച്ചവൻ എന്ന അർജുനന്റെ പേര്. ഹരേ കൃഷ്ണ. അപ്പം രണ്ടാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം, ഇന്നിനി സമയമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. എന്നാല് ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.